അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ ഒരു ബഹറിൻ യാത്രയാണ് നമ്മുടെ ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ ഞാനും പിള്ളേരും കൂടി ചേട്ടൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. ചേട്ടനുള്ളത് ബഹറിനിലാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ വൈകിട്ട് 7:30 എന്ന് വെച്ചിരുന്നത് ഞങ്ങൾ ഫ്ലൈറ്റിൻ്റെ ടൈം. പക്ഷേ രാത്രി 12:30 ഇപ്പം ഞാൻ വെറുതെ ഒന്ന് റീചെക്ക് ചെയ്തപ്പോഴാണ് അറിഞ്ഞത് രാവിലെ 7:30 ആണെന്ന്. അപ്പോൾ പിന്നെ തിക്കും തിരക്കൊക്കെ ആയി ഞാൻ കിടന്നിട്ടുണ്ടായിരുന്നില്ല. പിള്ളേരൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വിളിച്ച് എണീപ്പിച്ച് കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളിത് പോകുന്നു ഞങ്ങളെ എയർപോർട്ടിലേക്ക്. അപ്പോൾ കാശിക്കോട്ടൻ പോയിട്ടുണ്ട് ആദ്യം. വാവ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറാൻ പോണത്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് വാവ. അപ്പോൾ അതേ കാശിക്കോട്ടൻ്റെ കയ്യും പിടിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ്. വാവായിട്ട് അങ്ങനെ എയർപോർട്ടൊക്കെ ഇങ്ങനെ മൊത്തം കാണുകയാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു 2:30 ഇപ്പോൾ ഇറങ്ങി. വീട്ടിൽ നിന്ന് അവൻ 3:30 ആയപ്പോഴേക്കും എത്തി നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ. അച്ഛനും അമ്മയും എല്ലാതമ്മയും കൂടിയാണ് വന്നത് എയർപോർട്ടിലേക്ക് നമ്മുടെ മധുചേട്ടൻ്റെ വണ്ടിയിൽ. അപ്പോൾ ബോർഡിംഗ് പാസ് കിട്ടിയതിന് ശേഷമാണ് കേട്ടോ അവർ പോയത്. അപ്പോൾ അതേ ഞങ്ങൾ കയറി. അപ്പോൾ കുഞ്ഞുമണിക്കുട്ടിക്ക് ഒരു പേടിയുണ്ടായിരുന്നു കേട്ടോ. അമ്മ എൻ്റെ കൈ മുറുകെ പിടിച്ചോളോ, എനിക്ക് പേടിയാണ്, ഞാൻ ആദ്യമായിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പേടിയിലൊക്കെ ആയിരുന്നു ആൾ. കുറച്ച് നേരം ആളിങ്ങനെ ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞ് കിടന്ന് ഉറങ്ങി. കാരണം വെളുപ്പിനെ പോകുന്നതല്ല, വീട്ടിൽ നിന്ന് ഉറക്കാൻ ശരിയായിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ വാവ ഇങ്ങനെ കിടന്ന് ഉറങ്ങി കേട്ടോ. ഞങ്ങൾ എയർ ഇന്ത്യയിലാണ് ഞങ്ങൾ പോയത്. പിന്നെ ഫുഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടൻ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾക്ക് ആദ്യം നമ്മളെ എയർ ഇന്ത്യയിൽ നിന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് സ്നാക്സും കിട്ടി. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്തിരുന്ന ഫുഡ് കേട്ടോ. ഇതിലെന്താ മോട്ടോ ഓംപ്ലേറ്റ്, പിന്നെന്താ സോസേജ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇതിൽ. വാവ് ഒന്നും കഴിച്ചില്ല, വിശക്കണമെന്ന് പറഞ്ഞിട്ടും വാവ് ഒന്നും കഴിച്ചില്ല കേട്ടോ. പിന്നെ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ് സ്നാക്സ്. നമുക്ക് അത് കഴിഞ്ഞിട്ട് ആദ്യം കിട്ടിയ ഫുഡ് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് കിട്ടിയതാണ് ഇത് സ്നാക്സ് ഉണ്ടായത്. ഇതിലൊന്ന് സമൂസ, കപ്പ് കേക്ക്, കെച്ചപ്പ് ഇതൊക്കെ ആയിരുന്നു ഇതിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകണം. അപ്പോൾ ഇതായി നമ്മുടെ ബഹറിൻ എത്താറായി. നല്ല നീലക്കടലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ കാശിക്കുട്ടനാണ് കേട്ടോ വിൻഡോ സൈഡിൽ ഇരുന്നത്. അപ്പോൾ അവനാണ് വീഡിയോ ഒക്കെ എടുത്തത്. ഞങ്ങൾ അടുപ്പിച്ച സീറ്റുകളിലായിരുന്നു കാശിക്കുട്ടൻ, വാവ, പിന്നെ ഞാൻ അങ്ങനെയാണ് ഇരുന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഇതായി നമ്മളവിടെ ലാൻഡ് ചെയ്യാറായി. ഇവിടെ നിന്ന് 7:30 പുറപ്പെട്ടിട്ട് ഇവിടെ ബഹറിൻ ടൈം 9:35 ലാൻഡ് ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്ന ടിക്കറ്റിലുണ്ടായിരുന്നത്. നമ്മുടെ ഇന്ത്യൻ ടൈമും ബഹറിൻ ടൈമും തമ്മിൽ 2.5 മണിക്കൂറിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഞങ്ങൾ നാട്ടിലൊരു 12 മണി കഴിഞ്ഞപ്പോൾ അവിടെ എത്തിയിട്ടാണ്. ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഇയർ ബാലൻസിൻ്റെ പ്രശ്നം വരുമെന്ന് എനിക്ക് നല്ല പേടിയായിരുന്നു വാവയ്ക്ക്. പക്ഷേ ആളുകൾ എന്ന് ഉറങ്ങിയത് കാരണം വലിയ കുഴപ്പമൊന്നും പറ്റിയില്ല കേട്ടോ. വേറൊരു കുഞ്ഞു വാവ ഉണ്ടായിരുന്നു കേട്ടോ. ആ വാവ നല്ല കരച്ചിലായിരുന്നു. വന്നിട്ട് ആ വാവയുടെ അമ്മ ഇങ്ങനെ എന്താ പറയുക ഫ്ലൈറ്റിൽ ഇങ്ങനെ എടുത്ത് നടക്കുകയായിരുന്നു. हमारे सभी यात्रियों की सुविधा के लिए हम आपसे अनुरोध करते हैं कि जाने से पहले अपने सामान को दोबारा जांच लें। इससे सही यात्रियों के साथ बात बदल जाने की संभावना नहीं रहेगी।
जिन यात्रियों को व्हीलचेयर की आवश्यकता है उनसे निवेदन है कि वे सीट पर बैठे रहें। सभी यात्रियों के विमान से उतर जाने के बाद आपकी सहायता की जाएगी। एयर इंडिया एक्सिस लिमिटेड तथा सभी क्रू की ओर से हम आपके सुखद प्रवास की कामना करें। അങ്ങനെ കറക്റ്റ് ടൈമിന് തന്നെ നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മളിത് ഇവിടെ ബഹ്റൈനിൽ തിരികെയാണ്. അപ്പോൾ ചേട്ടൻ ഞങ്ങളെ കാത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ദേ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഇനി നമ്മുടെ വീഡിയോസിൽ ബഹ്റൈനിലെ കാഴ്ചകളായിട്ട് ഞങ്ങൾ ഇനി വരും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.